അതിനടുത്ത് കുത്തിട്ടിണ്ടേ അപ്പൊ നമ്മളെ ഞണ്ട് കറി ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഞണ്ട് കറിയും ഇങ്ങനെ കൂട്ടി തിന്നണേ ഇത്. ഹായ് ഹലോ നമസ്കാരം, വെൽക്കം ടു ADTHOUGHTS. ദിസ് ഈസ് അമൽ ധവാൻ. ഞാൻ അബി. അതെ, നമ്മളെ കൂട്ടുകാരനാണ്. അപ്പോൾ നമ്മളിന്ന് ഞായറാഴ്ചയായിട്ട് എന്താ പരിപാടി? മീൻ പിടിക്കാൻ ഇറങ്ങിയേ. അതെ, മീൻ പിടിക്കാനും ഞണ്ട് പിടിക്കാനും ഒക്കെ ആയിട്ടാണ് ഇറങ്ങിയത്. ഇത് നിങ്ങൾക്ക് സ്ഥലം ഞാൻ കാണിച്ചു തരാം. കണ്ടോ, അടിപൊളി പ്ലേസാണ്, കിടിലൻ സ്ഥലമാണ്. അപ്പോൾ അതാണ് പരിപാടി. ഇന്ന് ഞണ്ട് പിടിക്കാനും മീൻ പിടിക്കാനും ഒക്കെയാണ് പരിപാടി. അപ്പോൾ നമ്മളെ ഒരുപാട് കൂട്ടുകാരന്മാരുണ്ട്. അവരപ്പോൾ ഇതിൻ്റെ സാധനങ്ങളെല്ലാം സെറ്റ് ചെയ്യാൻ വേണ്ടി പോയിരിക്കുകയാണ്. ഇപ്പോൾ എല്ലാവരും എത്തും അല്ലേ? വിളിച്ചില്ലേ? ആ, അപ്പോൾ പൊതുവെ നമ്മൾ രാത്രിയാണ് വരരുത്. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് രാവിലെ തന്നെ അങ്ങ് ഇറങ്ങി. പരിപാടിയൊന്നുമില്ല. അത് തന്നെ കിട്ടുമല്ലേ? കിട്ടണമല്ലോ, കിട്ടണം. അത് തന്നെ. അപ്പോൾ ബാക്കി പരിപാടി നമുക്ക് കാണാം, വഴിയെ കാണാം. ഓക്കെ. ഗേസ്, അപ്പോൾ ഞങ്ങൾ ഞണ്ട് പിടിക്കാൻ വേണ്ടിയിട്ട് ഇതേ കോഴിത്തലയും പാർട്സും ഒക്കെ ഇങ്ങനെ കോർത്തിടുകയാണ്. ഇതാണ് ഞങ്ങൾ ഞണ്ടിന് ഇരയായിട്ട് കൊടുക്കാൻ പോകുന്നത്. ഇത് വെച്ചാണ് പിടിക്കുന്നത്. ഫോട്ടോ എടുക്കരുത്, പബ്ലിസിറ്റി ഇഷ്ടമല്ല. ഗേസ്, അപ്പോൾ നമ്മൾ ഇന്നത്തെ വ്ളോഗ് മുഴുവൻ ഷൂട്ട് ചെയ്തേക്കുന്നത് നമ്മൾ ഇൻട്രോ കണ്ട അബിയില്ലേ, അവനൊരാഗ്രഹം ഒരു വ്ളോഗ് ചെയ്യണമെന്ന്. അപ്പോൾ ഞാൻ കരുതി നമ്മുടെ ചെക്കനല്ലേ, ചെക്കൻ ചെയ്യട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ ഇന്നത്തെ ഈ ഒരു വ്ളോഗ് മുഴുവൻ ഷൂട്ട് ചെയ്തേക്കുന്ന അവനാണ്. അപ്പോൾ എല്ലാം ഏകദേശം സെറ്റായി വന്നിട്ടുണ്ട്. ഇതാ അവസാനത്തെയും കൂടെ കെട്ടുകയാണ്. ഇത് കഴിഞ്ഞിട്ട് നേരെ ഞണ്ടുപിടുത്തത്തിലേക്ക് കടക്കാൻ പോവാണ്. ഇത് മറ്റേ നീർനായിന്റെ അവശിഷ്ടങ്ങൾ. ഇടട്ടെ, കിട്ടുവാ? കിട്ടുവാ? കിട്ടോ? കിട്ടുന്ന ഉറപ്പുള്ള സ്ഥലത്തല്ല കിട്ടോ? ആടട്ടോ. കോഴിത്തല കിട്ടിയാ? കോഴിത്തല ആർക്കോ വേണ്ടി ചത്ത കോഴി. ആരോ വീട്ടിലടുത്ത് കറിയാകുന്നുണ്ടോ? വെള്ളം ഫുള്ള് കലങ്ങിയിട്ടല്ലേ? സ്ഥലത്തിന്റെ പേര് പറഞ്ഞ സ്ഥലത്തിന്റെ പേര് മൊന്തല്ലേ? കള്ളല്ല ഉണ്ടല്ലോ അല്ലേ? കള്ള് നല്ല ഫ്രഷ് കള്ള്. നല്ല അടിപൊളി സ്ഥലം അല്ലേ? ഇവിടെ പിടിച്ചിട്ടുണ്ടാവാ? ഇല്ല, പിടിച്ചത് ടൈറ്റ് ആവും. പിടിച്ചില്ല, അല്ല വേന്തിരിയല്ല. എനിക്ക് വണ്ടി ഇത് മൊത്തം വയലാണ്. ഇപ്പം കുറേ എല്ലാം മാറിപ്പോയി. പാത്തിയെല്ലാം പുതിയ വന്ന പാത്തിയത്. ഫുള്ള് വയലാണല്ലേ? മറ്റേ ഫ്ലഡിന്റെ പ്രളയത്തിന്റെ സമയത്ത് ഫുള്ള് വെള്ളം കയറി. മറ്റേ മോന്താപ്പുഴയെന്നെല്ലാം തോണിയെല്ലാം വരും. നല്ല അടിപൊളി സ്ഥലമല്ലേ? പക്ഷേ അധികം ആൾക്കാർക്ക് അറിഞ്ഞൂടാത്തോണ്ട് വലിയ പ്രശ്നങ്ങളില്ല. ആരെടുത്തു? ഇട്ടോ ക്യാമറമാൻ
അപ്പുറത്തേക്കില്ലല്ലോ. ഇല്ല അങ്ങോട്ടേക്ക് അങ്ങോട്ട് ഇടുന്നതിന് ഓ രണ്ടും അടി കൂടുന്നു. ഒരു രാജാവുണ്ട് പോണേ ഇല്ലേ, എൻ്റെ അച്ഛനാ, ഒരു രാജാവുണ്ട് പോണേ ഇല്ലേ, എൻ്റെ അച്ഛനാ, ഒരു രാജാവുണ്ട് പോണേ ഇല്ലേ. എൻ്റെ അച്ഛനാ. ഇതിനോടി അസുലും ഉണ്ടാവും ശമ്പും ഉണ്ടാവും. എൻ്റെ വണ്ടി എടുത്തിട്ട് എനക്ക് പോകുന്നില്ല, അതാ പറഞ്ഞു നോക്കി പോകണം. അല്ല തീരെ ബ്രേക്കില്ല, അതുകൊണ്ടാണ്. ഓട്ടാ ചെറുതാന്ന് യമ്മി. നമ്മളെ രണ്ടു മൂന്ന് കൂടിയായി കളിപ്പിക്കുന്നത്. വൻപിടുത്തം. ബാ ബാ അടുത്ത വരട്ടെ. ആ കിട്ടുന്നല്ലോ. വിട്ടില്ല. ആ വിട്ട് വൻപിടുത്തം. കാണിച്ചാ മടി ഒന്ന് കാണിച്ചാ അതിനെന്താ മണി എടുത്തിക്കോ. പോരാളി ആടെ ഞണ്ടിന് കിട്ടി. നല്ല പിടുത്തോ. പറഞ്ഞൊന്നും കിട്ടിയിട്ടില്ല. കിട്ട് കാണിച്ചാപ്പോ രണ്ടെണ്ണോ കാണിച്ചാടാ. ഞണ്ടില് ഐസും കട്ടിട്ടാല് വെള്ളമായി പോ നമ്മള് മുപ്പർ പറയുന്നത്. ശരിക്കും അങ്ങനെ സംഭവിക്കൂ ഏടാ ധവാനെ? അങ്ങനെയാണ് ഇതിന്റെ പ്രപഞ്ചം. പലതരം കമന്റ് ഇപ്പോൾ ഇവിടെ ഉള്ള. അറിയുന്ന ആള് താഴെ കമന്റ് ചെയ്യും. യെസ് ചിക്കൂട്ടൻ്റെ കമന്റ്. ഒന്നിന്റെ വേറെ ഒന്ന് രണ്ടെന്തോ കളിക്കുന്നു. അസഭ്യം പറയല്ലടേ. അതെന്തിനാ തണുപ്പിക്കണ്ട, തണുപ്പിച്ചെടുത്തോളം മതി. എടാ ഒന്ന് മിസ്സായി. വേണ്ട സന കൂട്ടത്തിൽ കൊമ്പനം പോയാ? യെസ് നൈറ്റ് വന്നാ ഇരുമീൻ ഇട്ടുവാ? ഇല്ല ഞാനല്ലോ. ആര്? അപ്പു റണീഷ് അവരാണ് ഇരുമീനെ പിടിക്കുന്നത്. നിങ്ങളിത് പതിവാ? ഇവിടെ രാത്രി കാര്യങ്ങൾ വന്ന് ക്യാമ്പ് ഫയർ ചെയ്യാറുണ്ട്. ഓ ഇവിടെ നൈറ്റ് ആൾക്കാരൊന്നും വരില്ല അല്ലേ? വേറെ പുറത്തുള്ള ശാന്തവും പീസ്ഫുള്ളുമായ ഒരു സ്ഥലമാണിത്. ഓ ഇതൊന്നും ഉൾപ്പെടുത്താൻ പാടില്ല കേട്ടാ. ആ ഉണ്ട് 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 ഉണ്ട്. അടുത്തുന്നാടോ ഇനി ഇവിടെ പറയണ ഉച്ചയ്ക്ക് ശേഷം വരണം. അതിനുശേഷം നമുക്ക് ബാക്കി പരിപാടി സെറ്റ് ആക്കാം. ഓക്കെ ബൈ. ഓക്കെ ശരി. സീ യു. ആ സമയം ഏകദേശം ഇപ്പോൾ 2:30 നമ്മളെ ധവാനും പിന്നെ റണീഷ് ഇവിടുത്തെ പിടിക്കുന്നു. അവിടെ എല്ലാം കിട്ടിയെന്ന് തോന്നുമ്പോൾ നോക്കാം. എന്നാ എന്നാ എന്താ കിട്ടിയേ? ഓ കല്ലിനോട് കൊണ്ടുവന്നു. ധവാനെ വിശപ്പുണ്ടാ? വിശപ്പുണ്ട്, പക്ഷെ നമ്മൾ മീൻപിടുത്തത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്യുമ്പോൾ അത് നമുക്ക് അറിയാൻ പറ്റില്ല. അവനുണ്ട് ധവാനെ? പാടിച്ചിട്ട് കുറേ കാണിച്ചാ ഏകദേശം 2 കടിച്ച് മുറിച്ച് പണിയാക്കിനല്ലേ? ഏകദേശം എല്ലാം പണിയാക്കിനല്ലേ? വീട് നമ്മളിപ്പോൾ ഏകദേശം 2-3 പിടിച്ചില്ലേ? ഇതാ ഞണ്ട് പിടുത്തത്തിൻ്റെ ഇത്. പാർട്സ് വെള്ളത്തിൽ കെട്ടി ചാടിയാൽ പിന്നെ ഞണ്ട് വരുന്ന പറയാൻ.
അത് കുടുങ്ങിയതാണല്ലേ ഞണ്ട് മാളത്തിനുള്ളിൽ കൊണ്ടാച്ചിനാ? ഇവനാണ് നമ്മളെ പ്രൊഫഷണൽ ഞണ്ട് പിടുത്തക്കാരൻ. അങ്ങനെയും പറയാം. മോശമില്ല. യെസ്, ഞണ്ട് അതിനടുത്ത് കുത്ത് കിട്ടിയാണ്ടാണല്ലോ. ഇപ്പൊ ആദ്യം കുത്തി കണ്ടാന്ന് തോന്നുന്നല്ലേ? അതിനടുത്ത് കുത്ത് കിട്ടിയാണ്ടേ. അതെ, പുറത്തൊരു കളിയെല്ലാം ഉണ്ട്. അതിനടുത്ത് കുത്ത് കിട്ടിയാന്നെ. അപ്പോൾ നമ്മളെ മീൻപിടുത്തൊക്കെ കഴിഞ്ഞ് കുറച്ച് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ സമയം ഏതാണ്ട് 7:30 ഇങ്ങോട്ട് കാണിച്ചാ? ഇതെ 7:30 ആയിട്ടുണ്ട്. 7:30. അപ്പോൾ അടുത്ത പരിപാടി നേരെ നമ്മൾ കറി വെക്കേണ്ട പരിപാടിയാണ്. അപ്പോൾ കുക്കിംഗ്. അതെ, കുക്കിങ്ങിലേക്ക്. അപ്പോൾ അതിൻ്റെ കാഴ്ചകൾ നമുക്ക് കാണാം. ഗൈസ്, നമ്മളിപ്പോ നൈറ്റ് കുക്കിങ്ങിന്റെ പരിപാടിയാണ്. എല്ലാവരും വേണ്ട പണി ചെയ്യുന്നുണ്ട്. നമ്മളെ ചാനലിലെ ആദ്യത്തെ ആളാണ്. പേര് അതിലോട്ട് നിങ്ങൾക്കെല്ലാം അറിയാൻ പറ്റും. വലിയ ആംബുലൻസ് ഡ്രൈവറാണ്. എല്ലാം പണി ചിരിച്ചാ പോയതാ. ഇതു നമ്മളെ ചിക്കോട്ടെ സ്വന്തം. ഉള്ളിയും തക്കാളി എല്ലാം ബ്രെഡ് കൊണ്ട് ഫുള്ള് സെറ്റാണ് ഇവിടെ. ഞണ്ട് ഫുള്ള് കയറ്റിയുള്ള ഫുള്ള് സെറ്റാക്കിയിട്ടുണ്ട്. ഞണ്ട് ഉള്ളി വലിച്ച് സെറ്റാക്കുന്നുണ്ട്. കട്ടിങ്ങാന്ന് വേറെ മെയിന്. കട്ടിങ് ചെറവറ കട്ടിങ്ങാ. നോക്കോളാ, ഭയങ്കര കട്ടിങ്, ഒരു രക്ഷയില്ല. ലാസ്റ്റോട്ട് മറ്റേ ഒന്തം കയറുന്ന വണ്ടീനെ പോലെ. ഇതെല്ലാം കട്ടിങ് കണ്ടില്ല. സീനില്ല. സീനുണ്ടെങ്കിൽ പുറത്ത് വെച്ച് തല അടിച്ചു കൊടുക്കും. പിന്നെ നമ്മൾ രണ്ടാളും ഇല്ലെങ്കിൽ മെയിനായിട്ട് ചിക്കോട്ടെ ഇങ്ങനെ തിരിച്ചാ പറഞ്ഞ ഇത് പറ, കമന്റ് പറ. കമന്റ് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ പോലെയല്ലല്ലോ, പാചകം ചെയ്ത് ശീലമുള്ള ഒരു കേട്ടാ. പണ്ട് ഇവന് പണിന്ന് വെച്ച് കഴിഞ്ഞാൽ ആംബുലൻസിൽ എടുക്കുന്നതിന് മുന്നേ വെപ്പിന്റെ പണിക്ക് പോക്കാൻ ഇവന്റെ മെയിൻ പരിപാടി. അങ്ങനെ പഠിച്ചതല്ലോ. ഇപ്പൊ എന്താ പറയുന്നത്? ഇപ്പൊ ആംബുലൻസ് എനിക്ക് അറിഞ്ഞൂടാ. എടാ ഫേമസ് ആരാധകരുള്ള ഒരേ ഒരു ആംബുലൻസ് ഡ്രൈവറാണ് അതുൽ. പെരിങ്ങത്തൂർ ആംബുലൻസ് MYA ആംബുലൻസ് എടുക്കുന്ന വ്യക്തി. ഏകദേശം ഫുള്ള് ഉള്ളി എല്ലാം സെറ്റാക്കിട്ട് അതിലോട്ട് വെച്ചിട്ടുണ്ട്. കഴിഞ്ഞില്ല, ലേശം കൂടി ഉള്ളി ബാക്കിയുണ്ടായിരുന്നു മുറിക്കാൻ. തക്കാളി ഉണ്ടോ? ഉള്ളി കഴുകിയുള്ളേ, നമ്മൾ നല്ലോണം വെള്ളത്തിൽ കഴുകിയിട്ടേ ഇത് ഉപയോഗിക്കുള്ളൂ അല്ലേ? തക്കാളി കഴുകേണ്ട സാധനങ്ങൾ ഞാൻ നേരത്തെ കയറ്റി വെച്ചു. ഡെക്കറേഷനായിട്ട് പിന്നെ അതുലെന്ന് വെച്ചാൽ ഉള്ളിന്റെ അത് കോയിനെല്ലാം മരക്കുന്നത് എങ്ങനെയാ? വേറെ പ്രശ്നം, രണ്ടും അതുലാന്ന്. ഞാൻ ചിക്കു, അതിൽ ചിക്കു, അതിൽ കുട്ടു. ഓനും ബുദ്ധിയില്ല, എനക്ക് ബുദ്ധിയുണ്ട്. തക്കാളി മുറിക്കുന്ന ശൈലി കുട്ടുവാട്ടന്റെ. തക്കാളി ആകുമ്പോ രണ്ട് കളറൊന്നും ആയതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. ചോര വന്നാലും. പിന്നെ ഇതിൻ്റെ അകത്ത് ബ്ലോഗ് പെടാത്ത കുറെ ആൾക്കാർക്ക് ഭയങ്കര വിഷമം ഉണ്ടാവും. അന്ന് ഞാൻ ഇപ്പം വന്നെയാണ്. ഇവിടെ ഫുള്ള് പരിപാടി സെറ്റാണ്, ഏകദേശം ഓക്കെയാണ്. അടുത്ത് നമ്മൾ ഞണ്ട് കറി വെക്കേണ്ട പരിപാടിയാണ് നോക്കുന്നത്. ഏകദേശം പരിപാടി സെറ്റായി. പച്ചവണ മുറിക്കേണ്ട പരിപാടിയാ കുട്ടോട്ടെ. പച്ചവളയാ മുറിക്കുന്നത്. വെളുത്തുള്ളി എല്ലാ കാര്യം സെറ്റായിട്ടുണ്ട്. ഇവിടെ എല്ലാം സജ്ജമായി പ്രവർത്തിച്ചിന് എല്ലാരും. ഉപ്പിയും വെള്ളം കഴുകാൻ കൊണ്ടുവന്നു. എന്തെന്ന് വണ്ടിയാ? വണ്ടി ഓന്റെ ചങ്ങയില്ലേ കൊടുക്കുന്നോ വണ്ടി. വെളുത്തുള്ളി ഏകദേശം സെറ്റായി കഴിഞ്ഞ് നമ്മൾ അടുത്ത തീ കൂട്ടേണ്ട പരിപാടിയാണ് നോക്കുന്നത്. എല്ലാം അതിലോട്ടിനാക്കി തരും നമുക്ക് പറയുന്നത്. എല്ലാ പരിപാടിയും ഇഞ്ചി മുറിക്കേണ്ട പരിപാടിയാണ്. ഇവിടെ ഫുള്ളെല്ലാവരും സെറ്റാണ്. ഇങ്ങനെ ചെറുതായി മുറിക്കുകയാണ്.
സ്മോൾ ഇവരായിട്ടില്ല എല്ലാം കലക്കി മറിച്ചിട്ട് വെച്ചു ഇതൊന്നും രസമായിട്ട് വെച്ചാണ് ഇപ്പൊ ഇവരായിട്ടാണെങ്കിൽ ഈ ഉള്ളിന്റെ പകുതി തോട്ടിലും പകുതി ചിക്കോട്ടെ നമ്മളെ ഇത് കുക്കിംഗ് റെഡി നമ്മളെ തീയെല്ലാം കൂട്ടുന്നപ്പോഴത്തേക്ക് ചിക്കോട്ടിന്റെ ഒരു പാട്ടെല്ലാം പാടുന്ന പറയുന്ന സ്മൂളാണ് പരിപാടി. നമുക്ക് നോക്കാം എന്താവുന്ന്. നമ്മളെ കുക്കിങ്ങിനിടെ ഇപ്പൊ ഒരു ചിക്കോട്ടിനും അതിലായിട്ടും കൂടി പാട്ട് പാടാനെല്ലാം പറയുന്നുണ്ട്. മണീന്റെ പാട്ടാണ് പാടുന്നത്. നമുക്ക് എല്ലാവർക്കും ഒന്ന് കേട്ടു നോക്കാം. ഓക്കെ ഓക്കെ. ഓടപ്പഴം പോലൊരു പെണ്ണിന് വേണ്ടി ഞാൻ കൂടപ്പുഴയാകെ അലഞ്ഞോനാണ്ടി. ഓടപ്പഴം പോലൊരു പെണ്ണിന് വേണ്ടി ഞാൻ കൂടപ്പുഴയാകെ അലഞ്ഞോനാണ്ടി. ആത്മാർത്ഥമായി ഞാൻ സ്നേഹിച്ച കാരണം എന്നെ പിരിഞ്ഞു നീ പോയില്ലേടി. ഇന്നു നിന്റെ വീട്ടില് കല്യാണാലങ്കാരം, ഇന്നെന്റെ വീട്ടില് കണ്ണീരാണ്ടി. ഓടപ്പഴം പോലൊരു പെണ്ണിന് വേണ്ടി ഞാൻ കൂടപ്പുഴയാകെ അലഞ്ഞോനാണ്ടി. മറ്റേ ലാലേട്ടന്റെ പാട്ട് പറ്റി വരുന്നുണ്ട്. അലരെ ഗോവിന്ദ ആലെ ഗോവിന്ദ അങ്ങാടിപ്പാട്ടിന്റെ മേളന്താ. അലരെ ഗോവിന്ദ ആലെ ഗോവിന്ദ അങ്ങാടിപ്പാട്ടിന്റെ മേളന്താ. ഇനി മിന്നലടിക്കും മേഘത്തിൽ മിന്നി വിലങ്ങും ഗോവിന്ദ, തങ്കരഥത്തിൽ പാഞ്ഞെത്തി മംഗളമൽകും ഗോവിന്ദ. ഏ ബോലോ ബോലോ രാധേ പോലെ താരം തൊട്ടുന്ന നേരോ നേരോ നെഞ്ചിൽ തുള്ളാട്ടം. ഏ ഗോവിന്ദ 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 ആനന്ദ ഗോവിന്ദ ആലോല തേരോട്ട മഹാഗോവിന്ദ. ഗോവിന്ദ ഗോവിന്ദ ആനന്ദ ഗോവിന്ദ ആലോല തേരോട്ട മഹാഗോവിന്ദ. രണ്ടിനും ചുണ്ട പരിപാടി ആയിട്ടുണ്ട്. തീ വെക്കുന്നതാണ്. അത് പോയാ സാറില്ല. യൂട്യൂബില് അല്ല ഫേസ്ബുക്കില് ഞാൻ ഉള്ളിയും കൂടി വെച്ചിട്ടുണ്ടെങ്കിൽ അതിലോട്ട് അതിന് വെളിച്ചെണ്ണ വെച്ചൂടാ. ചൂടായാ വെളിച്ചെണ്ണ വെച്ച് കഴിഞ്ഞ് ഇത്രയും ഉണ്ടു. ഞാനത് കണ്ടു തുറന്നു. ആദ്യമായിട്ട് നമ്മള് ഉള്ളി പാസാക്കാൻ പോകുന്നതാണ്. വെളിച്ചെണ്ണ അരിക്കറ അത് നോക്കട്ടെ. മൊരിഞ്ഞ് വരുന്നുണ്ടല്ലോ ഉള്ളി. ഇത് പറഞ്ഞാൽ വെച്ചോളൂ അല്ല. ഇത് സെറ്റ് പരിപാടി ഇതെന്താ കൈകൊണ്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കുന്നത്? ഇത് ആയിട്ട് തിന്നിട്ട് പോകാന്നുള്ളൊരു വിചാരമൊന്നുമില്ല. ഇത് നമ്മൾ സെറ്റാക്കി എപ്പോഴും പോകും. ഉള്ളി വാടിയാടാ. ഉള്ളി വാടി കഴിഞ്ഞ് തക്കാളിയും വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്. ഇപ്പൊ എന്താവുമെന്നായിരിക്കും അറിയാം. ബർഗടിക്ക് നിങ്ങൾ പറയാൻ സാധനം ഇട്. ബർഗഡ് ലൈറ്റ് അടിക്കടാ. ടോർച്ച് ഉണ്ടല്ലോടാ. അതിലാ നമ്മളൊന്ന് വയനാട് പോയിട്ട് കാട്ടെന്ന് വെച്ചപ്പോൾ തന്നെ ഉണ്ടല്ലോ. ഇത്രയും പാടിയിട്ട് നിങ്ങൾക്ക് ഉൾപ്പ്. അപ്പം നമ്മളെ ഞണ്ട് കറി ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഞണ്ട് കറിയും റൊട്ടിയാണുള്ളത്. നമ്മളെ കൈസ് എല്ലാവരും കൂടെ റെഡി ആയിട്ടുണ്ട്. കഴിക്കാനായിട്ട് കാത്തു നിന്നിട്ടാണുള്ളത്. നമ്മളെ കൂടെ ഉള്ളത് എല്ലാവരും ഉണ്ട്. നമ്മളെ നേരത്തെ ഇതിപ്പം പുതിയ ഇതാണ്. നമ്മളെ അനുരാഗ് പുതിയ വന്നതാ. പണിയെല്ലാം കഴിഞ്ഞിട്ട് തിരക്കെല്ലാം കഴിഞ്ഞിട്ട് ഇപ്പം വന്നതാ. രണീഷ് നമ്മൾ രാവിലെ സജ്ജമാക്കി ഞണ്ട് പ്രവർത്തനം ചെയ്ത ഇതുമ്പാടി രാവിലെ ഉണ്ട്. നമ്മളതിനെ ഞണ്ട് പിടിക്കാൻ വേണ്ടിയിട്ട് പ്രവർത്തിച്ച രാവിലെ ഉണ്ട്. ഇവിടെ മെനക്കെട്ട് നിന്നതിന് രണ്ടാളും. പിന്നെ റിഷാഖ് വെറലാനും പുതുതായിട്ട് വന്നത് വൈകുന്നേരം വന്നതാണ്. എന്നാലും ഉണ്ട് സജ്ജായിട്ട് പ്രവർത്തിച്ചിന്. കാർത്തിക് ഇതും രാവിലെ ഉണ്ട്. ചളി അല്ലേ ജിഷ്ണു വിളിച്ചാലെല്ലാം കേൾക്കും. നമുക്ക് ഏകദേശം ഫുഡിലേക്ക് കടക്കാം. എല്ലാം നമുക്കൊന്ന് കഴിച്ചതിന് ശേഷം നമ്മൾ ഓരോരുത്തരുടെ അഭിപ്രായം നമുക്ക് രേഖപ്പെടുത്താം.
ലക്ഷ്മണ മയോണൈസ് കിട്ടാ ഇവിടെ അതിനും അത് ഉരുളിയില്ല അത് കുടിച്ചിരുന്നോ ഇങ്ങനെ ഇങ്ങനെ കൂട്ടി തിന്നണ ഇത് ഇതന്നെ അത് നമുക്ക് ഇനി കഴിച്ചതിന് ശേഷം ഓരോരുത്തരുടെ അഭിപ്രായം നമുക്ക് രേഖപ്പെടുത്താം. എങ്ങനെയുണ്ട് ഫുഡ്, എങ്ങനെയുണ്ട് ഫുഡ്, എങ്ങനെ നമ്മളുള്ള നമുക്ക് നോക്കാം. ഇപ്പോൾ കഴിച്ച് നമ്മളെ ഇത് രാവിലെ തൊട്ട് കണ്ടുപിടിക്കുന്നതാണ്. എല്ലാം കഴിഞ്ഞ് കുറുക്ക് ഒന്നും ബാക്കിയില്ല. ഇനിയിപ്പോൾ എല്ലാവരും കഴിച്ച് ബ്രെഡും കൂട്ടി അടിച്ച് കറിയെല്ലാം വെച്ച് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇനി ഓരോരുത്തർ നമുക്ക് അഭിപ്രായം നോക്കാം. എങ്ങനെ ഉണ്ടാവും ഫുഡും ഇതെല്ലാം ഇഷ്ടപ്പെട്ടിനാ? വളരെ ഇഷ്ടപ്പെട്ടു. അല്ല റെഡിയായ അവൻ്റെ വളരെ ഇഷ്ടപ്പെട്ടു. നല്ല രസമുണ്ടായിരുന്നു. ഓക്കെ, അടുത്ത നമുക്ക് അമ്പാടിയിലേക്ക് കടക്കാം. അമ്പാടി എങ്ങനെയുണ്ട്? രക്ഷയില്ല, സൂപ്പറാണ്. പറ നിങ്ങളോ. ബിസിയാണ്, കാണുന്നില്ല. തിന്ന് കഴിഞ്ഞിട്ട് അമ്പാടി മാത്രമേ ഇപ്പം ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്ക് റണീഷിലേക്ക് കടക്കാം. റണീഷ് അടിപൊളിയാണ്, കൂട്ടാട്ടം അടിപൊളിയാണ്. ഫുഡൊക്കെ ഉണ്ടാക്കി തന്നിട്ടുണ്ട്. അടിപൊളിയാണ്, രക്ഷയില്ല. നമുക്ക് ഇനി അനുവിലേക്ക് പോവാം. അനു ഞാൻ ഇപ്പം വന്ന ഒരു അരമണിക്കൂറായിട്ടുള്ളൂ വന്നിട്ട്. രാവിലെ കുറച്ച് തിരക്കായിരുന്നു. എന്താ ഞാനില്ലെങ്കിലും ഇവർ ഇവിടുന്ന് അടിച്ചു പൊളിച്ച് തിന്ന്. എന്താ പറയണ്ടേ, 2 കറി സൂപ്പറാണ്. നൈറ്റ് ഇപ്പം ഏകദേശം ഒരു 9:30 ആവാൻ പോകുന്നു. രാവിലെ കണ്ടാത്ത സ്ഥലമാണ്. റെഡി.